നമുക്കിന്ന് ഗോതമ്പ് പൊടി കൊണ്ടൊരു 4 മണിക്കടി ഒന്നും ഉണ്ടാക്കിയാലോ. 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇടാം. ഉപ്പ്, 1/4 സ്പൂണ് ഈസ്റ്റ്. ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ശകലം ചൂടുവെള്ളം ഒഴിച്ച് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊരു 1/2 മണിക്കൂറൊന്ന് മാറ്റി വെക്കാം. 4 മണിക്കടിക്ക് വേണ്ടി ശകലം തേങ്ങ എടുത്തിട്ടുണ്ട്, ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് 2 സ്പൂണ് പഞ്ചാര ഇട്ട് കൊടുക്കാം. ശകലം ഏലക്കാപ്പൊടി. ഇത് കഴിഞ്ഞു. നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ട് 1/2 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പരത്തിയെടുക്കാം. നമുക്ക് ഒരെണ്ണം കൊടുത്തിട്ട് ഇതിൻ്റെ മണ്ടയ്ക്ക് വെച്ച് ഒട്ടിക്കാം. ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് എണ്ണ ചട്ടി വെക്കാം. ഇനി നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.